ಕಾರ್ಮಿಕರ ಯೂನಿಯನ್ ಸದಸ್ಯತನ ಅಭಿಯಾನ ಹೊಸಬೆಟ್ಟು ಕಡಪುರದಲ್ಲಿ ನಡೆಸಲಾಯಿತು. ಸಿಐಟಿಯು ಕಾರ್ಮಿಕರ ಯೂನಿಯನ್ ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಕಾಮ್ರೇಡ್ ವಿವಿ ರಮೇಶನ್ ಗೃಹ ಸಂದರ್ಶನ ನಡೆಸಿದರು. ಕಡಪುರ ಪರಿಸರದಲ್ಲಿ ವಾಸಿಸುವ ಮೀನು ಕಾರ್ಮಿಕರ ಸುಮಾರು 40 ಕುಟುಂಬಗಳಷ್ಟು ಜನರಿಗೆ ಭೂ ಹಕ್ಕು ಪತ್ರ ಸಿಗದವರ ಸಮಸ್ಯೆಗಳನ್ನು ತಿಳಿದು ಅವರಿಗಾಗಿ ಹೋರಾಟಕ್ಕೆ ಸಿಐಟಿಯು ನೇತೃತ್ವ ನೀಡಲಿದೆ. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸಿಐಟಿಯು ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಪ್ರಶಾಂತ್ ಕನಿಲಾ, കരുണാകർ ഷെട്ടി, അന്തു മുഹമ്മദ്, അർഷാദ് മുതലായവർ ഭാഗവഹിಸಿದರು. മുതൽ ഗൃഹസന്ദർശന പരിപാടി ആണ് ഞങ്ങൾ നടത്തിയത്. കടപ്പുറത്ത് ഏതാണ്ട് 10-30ഓളം വീടുകളിൽ ഇന്ന് ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ഇവിടെ 40ഓളം കുടുംബങ്ങൾ വർഷങ്ങളായി പട്ടയം കിട്ടാതെ പ്രയാസപ്പെടുകയാണ്. താമസ സ്ഥലത്തിന് പട്ടയമില്ലാത്തത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ വീട് പുതുക്കി പണിയാനോ ഒന്നും കഴിയാതെ വലിയ പ്രയാസത്തിലാണ് ഹൊസബേട്ട് കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾ. അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഉന്നയിച്ച് ഹൊസബേട്ട് കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ സ്ഥലത്തിന് പട്ടയം ലഭിക്കാൻ ആവശ്യമായ പ്രക്ഷോഭം മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടി ഏറ്റെടുക്കാൻ വേണ്ടി പോവുക. അധികാരികളെ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ച് അത് നേടിയെടുക്കും വരെ യൂണിയൻ തുടർച്ചയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും എന്നാണ് ഇന്ന് ഞങ്ങൾക്കിവിടെ ആലോചിക്കേണ്ടി വന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം. പല വീടുകളിലും പോയപ്പോൾ അവിടെയൊക്കെ നിത്യരോഗികൾ, അതുപോലെ സ്വയം വരുമാനമില്ലാത്ത കുടുംബങ്ങൾ, പ്രയാസകരമായ ഒരു അനുഭവമാണ് പലതിൽ നിന്നും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സർക്കാരിൻ്റെ ശ്രദ്ധയിലും ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ്റെ ശ്രദ്ധയിലുമെല്ലാം ഹൊസബേട്ട് കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളുടെ നേരിടുന്ന പ്രശ്നങ്ങൾ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സിഐടി പരമാവധി ശ്രമിക്കും എന്നാണ് ഞങ്ങൾക്ക് അവർക്ക് നൽകാനുള്ള ഉറപ്പ്. വരും ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും എന്നാണ് സൂചിപ്പിക്കാൻ.